ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും ലോക്കാണല്ലേ? അപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. പിന്നെ ഒരു ഭാഗത്ത് കൊറോണ എന്ന ഭീതിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജലദോഷത്തിനും തൊണ്ടവേദനക്കും പിന്നെ കഫക്കെട്ടും ചുമക്കൊക്കെ നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി നല്ല മാക്സിമം കെയർഫുൾ ആയിട്ടിരിക്കുക, കെയർ ചെയ്യുക നമ്മളെ, പിന്നെ സേഫ് ആയിട്ടിരിക്കണം. പിന്നെ നമുക്കിപ്പോൾ ചെറിയൊരു ജലദോഷം വന്നാൽ തന്നെ നമുക്ക് ടെൻഷനാണ്. അപ്പൊ കുട്ടികൾക്കും മുതിർന്നവർക്കും ജലദോഷം ഉണ്ടായാൽ നമ്മൾ ആന്റിബയോട്ടിക് ആണല്ലോ കൊടുക്കാറ്. ആന്റിബയോട്ടിക് കൊടുത്താൽ രോഗം മാറും, എന്നാൽ അതിന് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. പിന്നെ ഒരു സൈഡ് എഫക്ട്സ് ഇല്ലാതെ വീട്ടിലുള്ള നാച്ചുറൽ ആയ 4 കാര്യങ്ങൾ കൊണ്ട്, 4 ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് സാധാരണ ഉള്ള ജലദോഷത്തിനും പനി തൊണ്ടവേദനക്കൊക്കെ എങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെഡിസിൻ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ വെൽക്കം ടു മെഹറിൻസ് വേൾഡ്. ഇതാണ് നമ്മുടെ മെഡിസിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു 8 അല്ലി വെളുത്തുള്ളിയാണ്. ഇത് ചെറുനാരങ്ങ പരമാവധി തൊലി കൂട്ടി എടുക്കാൻ ശ്രമിക്കുക. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതാക്കി അരിഞ്ഞത്, ഒരു 15 കുരുമുളക്. ഇനിയാണ് ഇതിനെ പറ്റിയുള്ള ഔഷധ ഗുണങ്ങൾ പറഞ്ഞു തരാം. ആദ്യം വെളുത്തുള്ളി നല്ല 1-ാം തരം അണുനാശിനിയാണ്. വൈറൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയ എന്നിവക്കൊക്കെ നല്ല ഒരു ഉപകാരമാണ് വെളുത്തുള്ളി. കഫക്കെട്ട്, തൊണ്ടവേദന, ചുമ എന്നിവക്കൊക്കെ നല്ലതാണ് വെളുത്തുള്ളി. പിന്നെ കഫക്കെട്ട് കാരണം നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതകളും കൂറുകളിനൊക്കെ വെളുത്തുള്ളി നല്ലതാണ്. ഇഞ്ചി നല്ല ആരോഗ്യപരമായ ഔഷധ ഗുണങ്ങൾ അടങ്ങിയതാണ്. ചുമക്കും ജലദോഷത്തിനൊക്കെ നമ്മൾ ഇഞ്ചി ഉപയോഗിക്കാറുണ്ട്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയെ പോലെ നല്ല ആന്റി ഓക്സിഡന്റ് അടങ്ങിയതാണ് നാരങ്ങ. ഇനി കുരുമുളക് നല്ല ഔഷധ ഗുണം അടങ്ങിയ ഒന്നാണ്. സാധാരണ ജലദോഷത്തിനും ചുമക്കും തൊണ്ടവേദനക്കും നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. ഇനി എങ്ങനെ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പം ഞാൻ ഈ കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് തിളപ്പിക്കണം. അപ്പോൾ തിളപ്പിക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് ചെറു തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിത് ഇവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നല്ല ആവി പറക്കുന്നുണ്ട്. ഈ ആവി നമുക്ക് ജലദോഷം ഉള്ളവർക്കൊക്കെ ആവി പിടിക്കാം. ഇനി നമുക്കിത് ചൂടാറിയ ശേഷം ചെറു ചൂടിൽ കുടിക്കാം. അപ്പം ഇത് ചൂടാറിയിട്ടുണ്ട്. ഇപ്പം ചെറിയ ചൂടേ ഉള്ളൂ. ഈ ചൂടിലാണ് നമ്മളിത് കുടിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.